ജനിച്ചു ഓ ശില്പസുന്ദരി. ഓ പ്രിയേ നിനക്കായി തുടിച്ചു ഓ മൗനമഞ്ജരി. എന്നിൽ ഭാവം നീയായി, നിന്നിൽ ജീവൻ ഞാനായി, കനവിൽ ദിനവും കാണും കലരും ജന്മം വരമായി യുഗമോക്ഷണമായോ. ആശയും ശ്വാസവും നീയേ ഓ സ്നേഹ കാവ്യമേ. അഖിലവും അഭയമേ നീ ആദിവ്യ രൂപമേ. നീയേ സത്യം നിത്യം, നീയേ ദേവം ദൈവം, തനുവും മനുവും സ്വരവും ലയവും ഇഹവും പരവും ഒരുപോലൊരുപോലെ. सब ठीक से रखकर जल्दी आ जा, ओके? ठीक है. मेक इट फास्ट माया, ओके? ओ जूलियट कम ऑन यार, इट्स गेटिंग लेट. तुम लोग तैयार हो ना? हम तो कब से तैयार हैं. हाँ, दैट्स फाइन. अरे यो चमक चलो, वही आ वही लेट. शॉपिंग के लिए गए थे. शॉपिंग गई थी, पागल. रेडी गर्ल्स? Hey, कैसा लगा प्रोग्राम? प्रोग्राम तो धूमधाम से हुआ था. कब मिलेंगे? तेरी शादी में. जरूर मिलेंगे. बाय. मैम थैंक यू. इट्स ओके नो माय. बाय. सी यू. बाय. कम ऑन गर्ल्स गेट इन. हरे आप कम ऑन. ए कम ऑन बी स्मार्ट गर्ल्स. बाय मैडम. बाय. ഓസ്ട്രേലിയ ലേക്ക് അമേരിക്ക.
अरे गाड़ी वहाँ पार करो। मुख्यमंत्री जी की जय। मुख्यमंत्री जी की जय। मुख्यमंत्री जी की जय। जल्दी निकलने वाले मुख्यमंत्री जी की। मुख्यमंत्री चलो हटो हटो। मुख्यमंत्री जी की जय। मुख्यमंत्री जी की जय। ओके गर्ल्स बाय। अरे गाड़ी यहाँ मत रोको, हटाओ यहाँ से जल्दी। मुख्यमंत्री जी जिंदाबाद जिंदाबाद। मुख्यमंत्री जिंदाबाद जिंदाबाद जिंदाबाद। मुख्यमंत्री जिंदाबाद। माय लगेज। स्टॉप स्टॉप प्लीज स्टॉप। मुख्यमंत्री जी की। मुख्यमंत्री जी की। आप इस तरफ नहीं जा सकते, उस तरफ जाइए। मैडम मुख्यमंत्री जी की। मुख्यमंत्री जी की। मुख्यमंत्री। एक्सक्यूज मी प्लीज। यस सॉरी मैडम, फ्लाइट इज ऑलरेडी लेफ्ट। ऑलरेडी लेफ्ट? जस्ट 5 मिनट्स बैक। ओह नो। When is the next flight? Next one is only on Monday, after 3 days. After 3 days? Yes. Oh, God. Hello, matron? Yes. I'm Ashwini Varma. I'm sorry. Flight miss. You missed the flight? Oh, my God. I'm not afraid. I'm going to go to the train. That's a problem. I'm going to leave the bus. What's wrong? I'm going to help you. Okay. I'm going to give you a parcel. Sure. Please, don't forget. All my important things are there. Okay, Shwini. Okay? Thanks and bye. Hello, boys and girls. Everything from Edison to Walt Disney. Saudari, Saudari, Mane. Electronic, you attend the Atyabhurvamaya Pradivasa. Everything at low price. Come on, come on, come on. Look at this now. Look at this. Trumpet. Trumpet. This is a switch. Come on. Everything and anything from Edison to Walt Disney. Electronic toys. Momagal. ₹99, 95 paisa. Okay, thank you. Day balance. That's right. ബിസിനസ് ഒക്കെ വളരെ കറക്റ്റ്. ഹലോ. നല്ല ഉറക്കം തോന്നുന്നു. സോറി മാഡം, വെറൈറ്റി ഐറ്റംസ് ഹിയർ. പ്ലീസ് ഹാവ് എ ലുക്ക്. എവറിഥിങ് ഫ്രം എഡിസൺ ടു വാൾട്ട് ഡിസ്നി. ദേർ ആർ ലിറ്റിൽ കാൽക്കുലേറ്റേഴ്സ്. Dancing frogs. Have you ever seen this? Yay! Yay! I just don't want anything. Yeah, have a look at this. The little dancing frogs. Boys. Look here. I just don't want anything. For you, you know, at very, very low price. Have a look at this, please. There are a lot of items. Other items. Everything from Edison to Walt Disney. Yeah, yeah. Look at this. Yeah, come on. You know, they are the five little dancing frogs. This is a very nice look. Huh? You're Malayalam? ഞാനും മലയാളിയാണ്. ഇതാദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ ഈ സായിപ്പിന്റെ ഭാഷയെ കിടന്ന് വായിട്ടലക്കണം. വല്ല കാര്യം ഉണ്ടായിരുന്നു. ദേ ഒന്നെങ്കിലും എടുക്കണം പ്ലീസ്, ഒറ്റ ഒന്ന് പ്ലീസ്. സി ഐ ഗോട്ട് എ വെറൈറ്റി ഓഫ് ഗാഡ്ജറ്റ്സ് ഹിയർ ഐ സേ. യു വിൽ ഗെറ്റ് ഇറ്റ് ഫോർ എക്സ്ക്ലൂസീവ്ലി ലോ പ്രൈസ്. പ്ലീസ് ഏതെങ്കിലും ഒന്ന്. ദേ ഇതൊന്ന് നോക്കി. ലുക്ക് ഹിയർ. എനിക്ക് ഇതൊന്നും ആവശ്യമില്ല. നോ നോ നോ, യു ഷുഡ്ന്റ് സേ ദാറ്റ്. ഹാവ് എ ലുക്ക് ദിസ് നൈസ് ലിറ്റിൽ പിസ. യു നോ ദിസ് ഈസ് കോൾഡ് ദി ഡാൻസിംഗ് കൊക്കക്കോള ചിൻ. Come on, look at that twist. Ah, so cute. Yeah, come on. Yeah, look at this.
A very useful calculator at a very, very low price. Come on. At least idengalonu vaangu, madam. Please, it'll be very okay. useful for you. I'll take it. Yeah. How much is it? It's 99 rupees, 95 pais. Yeah, 99.95. Not a pais more, not a pais less. Oru paisa koode illa, oru paisa korayilla. Yeah, I'll take it. Yeah, that's it. Thank you. Ida, balance 5 pais. Adhi yala thanne vecho? Aye, no. Adhe, businessil njan valare correct aanu. Take it. Thank you. Now, coming to this, listen to me, don't get angry. First press this button, then operate. Okay? First the button, then operate. Yeah. Thank you. Bye. It's a very useful thing for you, madam. A very special thing. What the hell are you doing here? How dare you cheat me, I said? He just... What is this? Come on, relax. Cool down. Shit. Hey, come here. Me? Oh, come here. ഇതുപോലെ ഒരെണ്ണം കൂടി ഉണ്ടോ? Of course. You want one more piece? Yeah. Here it is. A very useful one. പക്ഷേ ഇതിന് ഞാൻ വില തരില്ല. Because you've cheated me. No, no, no. I was just joking. You have to pay me. ഇത് വർക്ക് ചെയ്യോ? Of course. ദേ ഈ ബട്ടൺ പ്രസ് ചെയ്തതിന് മുമ്പ്. സഹോദരി സഹോദരന്മാരെ, ഇലക്ട്രോണിക് യുഗത്തിന്റെ അത്യപൂർവമായ അത്ഭുത പ്രതിഭാസങ്ങൾ. ഹലോ, ദേക്കോ നാ, സീ, ഐ ഹാവ് ഗോട്ട് മാജിക് ബാംഗിൾസ്, ട്രംപറ്റ്സ്, ഇലക്ട്രോണിക് കാൽക്കുലേറ്റേഴ്സ്, ബട്ട് സം സിർഫ് ഫേക്ക് പീസ്, സിർഫ് ഫേക്ക് പീസ്. ഹലോ, ട്രെയിനിലും താനി ആളുകളെ വെറുതെ വിടില്ലേ? ഓ, വാട്ട് ടു ഡു മിസ്, യാത്രാ ചെലവിനുള്ള കാശ് ഒപ്പിക്കാൻ വേണ്ടിയാ. ഫണി, സ്മാർട്ട് ഗൈ. ക്യാ ഹുവാ, ക്യാ ഹുവാ, ക്യാ ഹുവാ, കൈസാ ഹൈ, ആരാം ബഹൻ, അരേ ഭഗവാൻ, അഭി ക്യാ കരേഗാ, ആരാം ബഹൻ. ടിക്ക് ടിക്ക് ടിക്ക്. Excuse me, all of you move aside, please. Don't worry, madam. You'll be all right. Relax. Aap kaisa hai? Woh theek hai. Endo iti? Any problem? Cardiac problem. She's okay now? She'll be all right. Madam doctor? Finally, I'm going to go. I'm house agency. Oh. Excuse me? Yes. Train endu vetti? Adutha station goods derail aayi. Appo ini line clear aayina shesham endengilum parayan pattu. Ayyo. Enikku Rajdhani Express ne connection kittuva endo? Mattu kandite ini adonum nadakkum thonnilla. ഓ, ഇന്ന് നേരം വെളുത്തപ്പോ ആരുടെ മുഖമാണോ കണിയേണ്ടത്? ഏതായാലും എന്റെ ആവൂല. ഇറങ്ങിക്കോ, ബസ് ഇവിടെ വരെ ഉള്ളൂ. ഇവിടുന്ന് സിറ്റിയിലേക്ക് ഇപ്പൊ ബസ് കിട്ടില്ലേ? സിറ്റിയിലേക്കോ? ഇല്ല, അടുത്ത ടൗൺ വരെ കിട്ടും. അത് നാളെ രാവിലെ ഉള്ളൂ. നാളെ രാവിലെയോ? അതെ, അതിലേ പോയാലേ. ആ ചർച്ചിന്റെ അപ്പുറത്തൊരു ലോഡ്ജ് ഉണ്ട്, അവിടെ റൂം കിട്ടും. പുലർച്ചയ്ക്ക് ഹൈവേ ചെന്ന് നിന്നാൽ റിട്ടേൺ ട്രിപ്പ് പോകുന്ന വല്ല ട്രക്കും കിട്ടും. ഈ ലോക്കൽ ബസ് കയറി അലയുന്നതിലും നല്ലതാ. സാർ,
റൂം വേണമായിരുന്നു, ഒരു റൂം വേണം എനിക്ക്. ഉണ്ടല്ലോ, ബട്ട് സിംഗിൾ റൂം, സിംഗിൾ ബെഡ്. സിംഗിൾ മതി, മുറി എനിക്കാണ്. മുറി എനിക്കാണ് ആവശ്യം, സിംഗിൾ ആയാലും മതി. ഓ ഓ, മുറി എനിക്കാണ് ആവശ്യം. അല്ല, അപ്പൊ എനിക്കും സാർ ഒരു റൂം എനിക്കും വേണമായിരുന്നു. എത്ര റെന്റ്? 99 റുപ്പീസ്. നോ ബാർഗൈനിങ്, ഓൺലി 99. എനിക്ക് ഒരു ബെഡെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ. സോറി, വെരി സോറി സാർ. എനിക്ക് ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ്ഡ്. 99? യെസ്. നിങ്ങളുടെ പോക്കറ്റ് ഞാൻ എടുത്തു. ബസ് വരുമ്പോ ആ സമയത്ത്. ഏ, അനാവശ്യം പറഞ്ഞല്ലോ. മര്യാദക്ക് എന്റെ പേഴ്സ് തിരിച്ചു തന്നേക്ക്. അത് എവിടെയാ വെച്ചതെന്ന് ആദ്യം ഓർത്തു നോക്ക്. There's nothing to remember. ജീൻസിന്റെ ബാക്ക് പോക്കറ്റിലാണ് വെച്ചിരുന്നത്. ബസ്സിൽ വെച്ച് വീണ ആ സമയം കൊണ്ട് ഷെയ്മ്ലെസ് പിക് പോക്കറ്റ്. ഇത് കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ കള്ളനാക്കുന്ന ഏർപ്പാടാണല്ലോ. ഏ, വായ് തോന്നി പറഞ്ഞാണല്ലോ, പറഞ്ഞേക്കാം. പിന്നെ എവിടെ എന്റെ പേഴ്സ്? അത് പോയി എടുത്തവനോട് ചോദിക്ക. എത്ര രൂപ ഉണ്ടായിരുന്നു പേഴ്സില്? 5000 and something. 5000 something ആ? അതിന് കണക്കൊന്നുമില്ലേ? കണക്കൊക്കെ ഉണ്ട്, അത് പോക്കറ്റ് അടിച്ചാൽക്കറിയാം. എന്നാലേ പോയി ചോദിച്ചിട്ട് വാ, മനസ്സിലാവും. Hey, lift your hands. Huh? Just lift your hands. What for? I said lift. എന്താണ്? Hey, hop, hop. Can you stand straight? What are you doing here? Hey, hey. എന്തേ കാണിക്കും? എന്റെ കയ്യിൽ ഇന്നത്തെ കച്ചവട കളക്ഷൻ അടക്കം 1957 റുപ്പീസ് 45 പൈസ ഉണ്ട്. ഒരു പൈസ അതേ ഉണ്ടോ നോക്ക്. കമൺ, ചെക്ക് ചെക്ക് ഫോർ യുവർസെൽഫ്. ഇനി സംശയം നിർത്തല്ലേ, എന്നെ മൊത്തമായിട്ട് ചെക്ക് ചെയ്തോളൂ. ഇതാ, ഇനി ഇത് മാത്രമായിട്ട് പരിശോധിക്കാതിരിക്കണ്ട. കമൺ ചെക്ക് ഫോർ യുവർസെൽഫ്. വാ, കമൺ ചെക്ക്. ഇതാ അഡ്വാൻസ്, റൂം അവർക്ക് തന്നെ കൊടുത്തേക്ക്. വെരി ഗുഡ്. ജസ്റ്റ് എ മിനിറ്റ്. ഹലോ, എന്താ ഇനി ഉറങ്ങിയില്ലേ? ഇല്ല, പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ടാവാം എനിക്ക് ഉറക്കം വരുന്നില്ല. എനിക്കങ്ങനെയൊന്നുമില്ല, എവിടെ കിടന്നാലും സുഖമായിട്ടങ്ങ് ഉറങ്ങും. ഇവിടെ നല്ല തണുപ്പുണ്ടല്ലേ. തണുപ്പും ഒരു സുഖമല്ലേ. എന്നാലും ഒറ്റയ്ക്ക് ഇവിടെ നോക്കൂ, റൂമിൽ ധാരാളം സ്ഥലമുണ്ട്, അവിടെ വന്ന് കിടക്കാം. കിടന്നോളൂന്നേ. ഏയ്, വേണ്ട വേണ്ട, ഐ ആം ഓക്കേ ഹിയർ. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇറ്റ്സ് ഓക്കെ, പ്ലീസ് ഡോണ്ട് ബോദർ. ഗുഡ് നൈറ്റ്. കാൻ യു ഡു മീ എ ഫേവർ? യെസ്. ഇതാ ഇത് വെച്ചോളൂ, എനിക്ക് കുറച്ച് പണം ആവശ്യമുണ്ടായിരുന്നു. അതിന് ഇതെന്തിനാ തരുന്നത്? നോ നോ, നിങ്ങൾക്ക് ആവശ്യത്തിന് പണമല്ല വേണ്ടത്. അതുകൊണ്ടല്ല,
ഇത് കൈ വെച്ചോളൂ. പണയത്തിന് പണ്ടമായി കടം കൊടുക്കാൻ ഞാൻ മാർവാടിയൊന്നുമല്ല. അത് കൈ തന്നെ വെച്ചോ. കയ്യിൽ കെട്ടിക്കോളൂ. കം ഓൺ, യു പ്ലീസ് വെയർ ഇറ്റ്. ഇതാ എത്ര വെണ്ണം ചെടുത്തുള്ളൂ. ഉള്ളത് നമുക്ക് രണ്ടുപേർക്കും കൂടി ഷെയർ ചെയ്യാം. പ്ലീസ് എടുക്കൂ. കണക്കൊന്നും നോക്കണ്ട, എത്ര വേണം എടുത്തോളൂ. അഡ്രസ് തന്ന വീട്ടിലെത്തിയ ടി എം അയക്കാം. അതൊക്കെ പിന്നെ ആലോചിച്ച് തീരുമാനിക്കാം. വെരി കൈൻഡ് ഓഫ് യു. അവിടെ ധാരാളം സ്ഥലമുണ്ട്. വരൂ, നമുക്ക് റൂം ഷെയർ ചെയ്യാം. ഇറ്റ്സ് ഓൾ റൈറ്റ്, ഞാൻ ഇവിടെ കംഫർട്ടബിൾ ആണ്. ദിസ് ഈസ് ഓക്കേ. ബട്ട് ഇറ്റ് ഈസ് നോട്ട് ഓക്കേ ഫോർ മീ. ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് തണുപ്പത്ത് കിടക്കുമ്പോ റൂമിൽ ഞാൻ, പ്ലീസ്, ഐ ഫീൽ ഗിൽറ്റി. ഹലോ അമ്മേ, ഞാൻ അശ്വിനി. അശ്വിനി അമ്മേ, അശ്വിനിയുടെ ഫോണാ. പറ, എപ്പോ വരും? ഫ്ലൈറ്റ് മിസ്സായി, ട്രെയിനിൽ ശരിയായില്ല. അപ്പൊ എങ്ങനെ വരും വീട്ടിലേക്ക്? റോഡ് വഴി വരുന്നു. അയ്യോ, ഒറ്റയ്ക്കാണോ വരുന്നത്? എനിക്ക് പേടിയാവുന്നു മോളെ. ഇപ്പൊ എവിടുന്ന വിളിക്കുന്നേ? അറിഞ്ഞോടാ, ഏതോ ഒരു സ്ഥലം. സൂക്ഷിച്ചു വരണേ. കൺവി മൈ റിഗാർഡ്സ് ടു ഡാഡി മുത്തശ്ശി ആൻഡ് നോട്ടി ഗേൾസ്. ശരി ശരി അമ്മേ, ബൈ. എന്താ ഫോൺ കിട്ടിയോ? കിട്ടി. ലിഫ്റ്റ് പ്ലീസ്. സ്റ്റോപ്പ് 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 സ്റ്റോപ്പ്. ചേട്ടാ ചേട്ടാ, ഒന്ന്. ചേട്ടാ, ഹലോ ഹലോ, ഒന്ന്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഒരു ലോറി വരുന്നുണ്ട്, അതൊന്ന് ട്രൈ ചെയ്യാം. നോക്കൂ. സ്റ്റോപ്പ്. ഹലോ, അവിടെ നിർത്താൻ തോന്നുന്നു. സാർ, ഹലോ, ഒന്ന് നിർത്തലേ. എന്താ? ഇല്ല, ലിഫ്റ്റ് വേണമായിരുന്നു. ലിഫ്റ്റോ? നിങ്ങളുടെ കൂടെ ഞങ്ങളെ ഒന്ന് കേട്ടു. എവിടേക്കാ? പാലക്കാട് വരെ. പാലക്കാട്? വണ്ടി അങ്ങോട്ടേക്കല്ല. അല്ല, നിങ്ങൾ എവിടെ വരെ പോന്നോ അവിടെ വരെ മതി. താങ്ക് യു. മുമ്പിൽ സ്ഥലമില്ല, പുറകെ കയറിക. എന്തടാ?
എന്താ എന്തോ ചെയ്യ മനസ്സിലായില്ലേ? തുറവും പൊടുക്കുക പോലെ കാട്ടിലോട്ട് കേറിക്കോളാൻ. കുളിക്കണമെങ്കിൽ കുറച്ചപ്പുറത്ത് വെള്ളച്ചാട്ടം ഉണ്ട്. പോ. ഞാൻ നിങ്ങളുടെ പിന്നാലെ വന്നൊന്നുമല്ല, ഞാനും കാട്ടിലേക്ക് തന്നെ പോന്നെ. ഓക്കേ, then you go first. ഓക്കേ, ബി കംഫർട്ടബിൾ, ഞാൻ പോയിക്കോളാം. ഛേ, ഇതിന് പിന്നെ കഷ്ടമല്ല. Excuse me.
Relax. Don't cry. Relax. ആ നനഞ്ഞ ഉടുപ്പൊക്കെ മാറ്റിക്കോളൂ. എന്റെ വേറെ ഡ്രസ് ഇല്ല. പ്ലീസ് ഒന്ന് കരയാതിരിക്കോ. എന്റെ ഡ്രസ് വല്ലതും ഞാൻ തരാം. മാറ്റിക്കോ. ഒരു മിനിറ്റ്. ഇതാ ഇത് മതിയോ? പോയി മാറ്റിക്കോ. അവിടെ പോയി മാറ്റിക്കോ. ഡ്രൈവർ അങ്കിൾ, ഇത് എന്തൊരുറക്കാ, നമുക്ക് പോവാം. ഞാൻ എവിടേക്കുമില്ല. അയ്യോ അങ്കിൾ, ദേ നേരെ ഒരുപാടായി, ഞങ്ങൾക്ക് അർജന്റ് ആയിട്ട് പോണം, ഒന്ന് എഴുന്നേൽക്ക് പ്ലീസ്. നീ ആരാ? എന്ത് വേണം? വാട്ട്? അതെന്താ അങ്കിൾ, ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ ലിഫ്റ്റ് വെച്ച് കൂടെ വന്നതല്ലേ. നിങ്ങൾ രണ്ടുപേരും എന്റെ കൂടെ വന്നു. എന്റെ വണ്ടിയിൽ കുറെ പന്നികളായിരുന്നു. പന്നിയുടെ കൂട്ടത്തിൽ ഞങ്ങളുണ്ടായിരുന്നു. അയ്യോ പ്ലീസ് വരും വരും അങ്കിൾ, പെട്ടെന്ന് പോവാം. ഞാൻ ഉറങ്ങിട്ട് 3 ദിവസമായി, എനിക്ക് വയ്യ. അയ്യോ എന്റെ പൊന്ന അങ്കിൾ, ഒന്ന് നടന്നൂടെ, കാലില്ലേ നിങ്ങക്ക്, നടന്നോ? നടക്കാനോ അങ്കിൾ? അതെ, ചങ്ങാതിക്ക് ഒരു വെളിവില്ല, എന്തപ്പോ ചെയ്യാ. അല്ല അങ്കിൾ, എന്നാ വണ്ടി ഞാൻ ഡ്രൈവ് ചെയ്താലോ? എന്തുവാടാ, നിങ്ങക്ക് ഉറങ്ങുകയും ചെയ്യാം, നമുക്ക് ടൈമിന് എത്തുകയും ചെയ്യാലോ. എനക്ക് വണ്ടി ഓടിക്കാൻ അറിയോ? ഓടിക്കുമെന്നോ, ഞാൻ എക്സ്പോർട്ട് ഡ്രൈവറാണ്. ഞാൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഫൈനൽ ഇയറിനാണ് പഠിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഓടിച്ചു നോക്കാത്ത മോഡൽ വണ്ടിയേ ഇല്ല. സത്യമാണ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പഠിക്കാന്ന് പറഞ്ഞത്? പിന്നല്ലാതെ എവിടെ? എം ജി കോളേജോ? സത്യം പറഞ്ഞ ആളെ കണ്ടിട്ട് കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല അല്ലേ. പ്ലാറ്റ്ഫോമിലും ട്രെയിനിലും ടോയ്സും വിട്ട് ചപ്പടാച്ചി അടിച്ച് നടക്കുന്ന കണ്ടാ. ഓ, അതൊക്കെ വയറ്റിപ്പിഴപ്പിന്റെ ഓരോ വഴികളല്ലേ. ഈ സ്കോളർഷിപ്പ് കിട്ടുന്നത് ഫീസിനെ തികയത്തുള്ളൂ. വട്ടച്ചെലവിന് വേറെ വഴി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെ ആശ്രയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഐ പ്രിഫർ ടു ബി എ വെരി സെൽഫ് റിലയന്റ് പേഴ്സൺ, യു സീ. വണ്ടർഫുൾ. സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു അല്ലേ? ആ ബാഗ് എടുക്ക്. ഇതാ, ഓപ്പൺ ചെയ്യൂ. അതിനുള്ള ഒരു ഫയലുണ്ട്, അതെടുത്തൊന്ന് നോക്ക്. അതെ, ചില്ലറ കളിയൊന്നും അല്ല, ഫുൾ ബ്രൈറ്റ് മെറിറ്റ് സ്കോളർഷിപ്പ്. കാടിടാ ഹെച്ച്. മനോഹർ, ഗ്രേറ്റ്. യു കൻ കോൾ മീ മനു. യാ മനു. യാ M A N U. മനു. യാ. You have a very sweet name. Really? അത് ശരി, അപ്പൊ നിങ്ങളുടെ പേര്? ഞാൻ അശ്വിനി വർമ്മ. പന്നിയുടെ സുഖം കാണിക്കുന്നത്. ഏ
ഒന്നുമില്ല, ഇത് നമ്മുടെ നാടാ. ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഷോർട്ട് കട്ടിൽ അങ്ങോട്ട് പോയാലേ എന്റെ വീടുണ്ട്, കേറിട്ട് പോ. എന്തു പറ്റി? ഇതിലും ഭേദം അടി കൊള്ളലായിരുന്നു. വേണ്ട, വണ്ടി കയറ. ഞാൻ പറഞ്ഞില്ല ഒരു ഷോർട്ട് കട്ട് ഉണ്ട്? അതാ നമ്മുടെ വീടത്തേറായി. എവിടെയാ? ഓ, അവിടെയാ. എങ്ങനെ, ഇതാണ് നമ്മുടെ വീട്? എങ്ങനെയുണ്ട്? നന്നായിരിക്കണം. ചന്ദ്ര, പന്നികളെ കൂട്ടിലോട് ചേരടാ. ഓ ശരി. സോമ, ആ പച്ചക്കറി എടുത്തകത്തോണ്ട് എത്തുന്നു വെക്കാമേ. രാമുവിന്റെ ഭക്ഷണപ്പെട്ട് ആളെ വിളിച്ച് വണ്ടി നോക്കി. ഇന്നലെ വരാമെന്ന് പറഞ്ഞു പോയ ആളാ. ഓടെ കല്യാണക്കാരി അങ്ങ് മറന്നുപോയോ? ഇവിടെ ബാക്കിയുള്ളവരെ വയറ്റിലെ തീയായിരുന്നു, അതൊന്നും അറിയണ്ടല്ലോ. മറന്നു പോയതൊന്നുമല്ല എന്റെ പൊന്നുമോളെ, വഴിയിൽ ബന്ധു കിടന്ന ആൾക്കാരെ കുറിച്ച് വഴക്കായി, അതാ തിരിക്കാൻ വൈകിയത്. അല്ല, എന്റെ മോളുടെ കല്യാണത്തിന് ഞാൻ സമയത്തിന് വരാതിരിക്കോടി ഇരുന്നേ. എവിടെ മോളെ വിളിക്കേ? മോളെ ശങ്കരേ, ശങ്കരേ. അച്ഛൻ മാറി മാറി, എന്റെ അച്ഛൻ വന്നിരിക്കുന്നു. പെണ്ണിന്റെ ഒരു സന്തോഷം. ശങ്കരേ, എന്റെ പൊന്നു മോളെ സുന്ദരി കുട്ടിയാണ് കേട്ടോ, വയസ്സ് കുറവാ. മോളെ ശങ്കരി, ഇവര്, അയ്യോ പേര് ചോദിക്കാൻ മറന്നുപോയി. എന്താ പേര്? മനോ. മനുവാ, നിന്റെ പേരെന്താ? അശ്വിനി. ഏ,
അശ്വിനി. അശ്വിനിയാ നല്ല പേര്. മോളെ കല്യാണം കഴിയിട്ട് അവരിഞ്ഞ് പോകത്തുള്ളൂ. മോള് അവർക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തിരുന്നു കേട്ടോ. അതല്ല പോയിട്ട് അത്യാവശ്യമുണ്ട്. ആഹാ, ഇത്രയും ദൂരം വന്നിട്ട് കല്യാണം കൂടാ അങ്ങ് പോവല്ലേ, അത് കാണണമല്ലോ. ഇതെന്റെ ഒറ്റ മോളാ. മനോ, കല്യാണം കഴിഞ്ഞ് പോയാ മതി, അത്യാവശ്യമൊക്കെ പിന്നെ നടത്താ. എന്താ നിങ്ങളെ രണ്ടുപേരും നാട്ടിൽ ഞാൻ കൊണ്ടെത്തിക്ക. എന്താ മോളെ, രണ്ടുപേരെ അകത്തോട്ട് വിളിച്ചോണ്ട് പോയാട്ടെ. മനോ വാ. ഏയ്, എന്താ മനു? അസ്ഥിയാണ്. അസ്ഥിയോ? തിരുനാവായിൽ നിമഞ്ജനത്തിന്. ആരുടെ ആരുടെ മനു? പാവം എന്റെ അമ്മയുടേത്. മനുവിന്റെ അമ്മയുടെയോ? എന്റെ അച്ഛന്റെ അസ്ഥി ഒഴുക്കിയെടുത്ത് തന്നെ തന്റെ അസ്ഥി ഒഴുക്കണമെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ടായിരുന്നു. മനുവിനപ്പോൾ എനിക്കാരുമില്ല. എന്റെ അച്ഛനെ ഞാൻ കണ്ടിട്ട് തന്നെയില്ല. അച്ഛന്റെ മരണശേഷം കൈക്കുഞ്ഞായ എന്നെയും കൊണ്ട് അമ്മ നാട് വിട്ട് ഒരുപാട് അലഞ്ഞു. ഒത്തിരി കഷ്ടപ്പെട്ടാണ് അമ്മ എന്നെ വളർത്തിയത്. പലഹാരങ്ങൾ ഉണ്ടാക്കി വിട്ടിട്ടാണ് ഇത്ര വരെ പഠിപ്പിച്ചത്. ഞാനൊരു എഞ്ചിനീയറെ കാണണമെന്നായിരുന്നു അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ വിധി അവിടെയും എതിരായിരുന്നു. ആനുവൽ എക്സാമിന് ഒരു മാസം മുമ്പ്. വേണ്ട വേണ്ട, ഇതെല്ലാം ഞാൻ ചെയ്തോളാം. മോൻ വരുന്ന പഠിക്കുന്നു, പരീക്ഷയാണ് വരുന്നത്. സാരുലമ്മേ, അമ്മ അതിനെന്താ, ഞാൻ ചെയ്തോളാം. ചെല്ല്. പഞ്ചവണ്ണ പൈങ്കിളി പെണ്ണെ, ഇന്നെനിക്കൊരു ദൂത് പോകാമോ? തന്തനാന താനനാന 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 താനാന താനാന തന്താന താനാന കുരുമാനം നൽകി പോരാമോ? ഏത് രാഗം പാടല Oh!
പറ്റി അമ്മേ. അമ്മേ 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 മോന്റെ അച്ഛൻ മരിച്ചുപോയിന്നല്ലേ ഞാൻ പറഞ്ഞിരുന്നത്. എന്നാൽ മരിച്ചതല്ല, കൊന്നതാണ്. കഴുമരത്തിലേക്ക് കൊന്നതാണ്. കഴുമരത്തിലേക്ക് കൊന്നതാണ്. കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുവാനും വിപ്ലവം വളർത്തുവാനും പാർട്ടിയുടെ ആൾക്കാർ നിയോഗിച്ച സഖാവായിരുന്നു ഹരികൃഷ്ണവർമ്മ. അമ്മ അമ്പലത്തിലേക്ക് പോകുമ്പോഴോ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് മടങ്ങുമ്പോഴോ എപ്പോഴൊക്കെയോ അവർ തമ്മിൽ കണ്ടു, പരസ്പരം ഇഷ്ടപ്പെട്ടു. അപകടങ്ങൾക്കായി ഒഴിഞ്ഞു വെച്ചതാണ് തന്റെ ജീവിതമെന്നും പങ്കുവയ്ക്കാൻ വരണ്ടെന്ന് അമ്മയെ ഒരുപാട് വിലക്കി അത്ര എന്റെ അച്ഛൻ. പക്ഷേ വീട്ടുകാരെല്ലാം എത്ര എതിർത്തിട്ടും അതൊന്നും വകവയ്ക്കാതെ അമ്മ അച്ഛൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. പക തീരാത്ത വീട്ടുകാർ അവരെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിച്ചില്ല. അവസാനം എന്റെ അച്ഛനെ കൊലയാളിയാക്കി കഴുമരത്തിലേറ്റി കൊന്നു. Thank you.
അങ്കിൾ ഒന്ന് ഇറങ്ങുന്നില്ലേ? എന്റെ വീടൊക്കെ ഒന്ന് കാണണ്ടേ? മറ്റുള്ളവരൊന്ന് പരിചയപ്പെടുകയും ചെയ്യാലോ. വേണ്ട, പിന്നീടൊരിക്കലാവട്ടെ. എനിക്ക് അവിടെ ചെന്നിട്ട് നിറയെ ജോലിയുള്ളതാ. വീട് കണ്ടല്ലോ, ഇനി എപ്പോ വേണമെങ്കിലും വരാം. മോനെ മനോ, വരട്ടെ. താങ്ക് യു അങ്കിൾ. പിന്നെ കാണാട്ടോ. കം ഓൺ മനോ, ഇതാണ് എന്റെ വീട്. ആരെയും കാണുന്നില്ലല്ലോ. വരൂ മനോ. ഒരു മിനിറ്റ് നിൽക്കേ. വെയിറ്റ് വെയിറ്റ്, മീറ്റ് മൈ ഫ്രണ്ട് മിസ്റ്റർ മനു. ഹീസ് യുവർ ഫ്രണ്ട്? യാ. ഓക്കേ മനു, മീറ്റ് മൈ സിസ്റ്റേഴ്സ്. That's Nandini. Hi. Hello. She's doing a final BSc. Mm-hmm. Her name is Shalini. First year BA. Huh? Ha, ha, ha. Hi. Hi. Malini, plus one or? Plus two. Hello. Mohini, 10th standard. He will have a book. Hi. Hello. And finally, Chandini, 7th standard. A very naughty girl. Hi. Hi. ഞങ്ങൾ അര ഡസനാണ് മൊത്തം, മനസ്സിലായോ? That's great, yeah. മുത്തശ്ശി, എന്ത് വിഷമത്തിൽ ഇരിക്കാന്നറിയാവോ? പ്രിയപ്പെട്ട മോളെ കാണാഞ്ഞ്. യാ മാഡം, വയസ്സിൽ ഏറ്റവും ചെറുതാണെങ്കിലും ഇതാ ഞങ്ങളുടെ കൂട്ടത്തിൽ മൂത്തവള്. ചുമ്മാ ഇരിക്കില്ല, കണ്ടില്ലേ? ശരി ശരി ശരി. ഡാഡി ഇവിടെ ഇല്ല, ടൂർ പോയിരിക്കാണ്. അമ്മ എവിടെ? ഡൈനിങ്, കിച്ചൺ, പൂജാമുറി, സ്വസ്ഥൻ, ഗ്രഹഭരണം, ഹാപ്പി. മനു, മനു പോ. മാവും എന്റെ മോളെ, നീ ഇപ്പോഴെങ്കിലും ഇങ്ങ എത്തിയല്ലോ. അമ്മയുടെ അമ്മൂമ്മയുടെ ഒക്കെ മനസ്സിൽ തീയായിരുന്നു, അറിയോ? എത്ര കഷ്ടപ്പെട്ടാ ഇങ്ങ എത്തിയതെന്ന് ഞങ്ങൾക്കേ അറിയോ. എന്റെ മുത്തശ്ശി, കുറച്ചു ദൂരം ട്രെയിനില്, പിന്നെ ബസ്സില്, പിന്നെ വീണ്ടും ലോറിയില്. ഓ, ഇതാണ് മനു. ഇദ്ദേഹം കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാ ഒരു പ്രോബ്ലം ഇല്ലാണ്ട് ഞാനിങ്ങ എത്തിയത്. ഓ, അതെയോ? അമ്മേ, മനു ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിന് പഠിക്കാൻ കേട്ടോ, എന്റെ കോളേജിന്റെ അടുത്താ. വലിയ ഉപകാരമായി മനു. ലക്ഷ്മി, എവിടെയാ ഒരു മുറി കൊടുക്കുക? നമ്മുടെ ഗസ്റ്റ് റൂം ഉണ്ടല്ലോ. ഓ, ആവട്ടെ, ആദ്യം പോയി കുളിച്ചൊന്ന് സുഖമാവ്. യാത്രയുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. പാവം കുട്ടികളെ, മനുവിന് ഗസ്റ്റ് റൂം കാണിച്ചു കൊടുക്കോ. അശ്വിന്. ഓ, ഇത് ഞങ്ങളുടെ സുഭദ്ര ആന്റിയാ. മുത്തോഷനോടും ഡാഡിയോടൊക്കെ പിണങ്ങിയിട്ട് പണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ. എന്നിട്ടും ഡാഡിയുടെ കോപം ഇപ്പോഴും മാറിയിട്ടില്ല. മനുവിന്റെ മുഖം നിങ്ങൾ ആരെങ്കിലും ശരിക്കും ശ്രദ്ധിച്ചോ? എന്റെ കുട്ടിയുടെ കൂടെ ഒരു ചെറുപ്പക്കാരൻ വരുമ്പോ മുഖം കൂടെ ശ്രദ്ധിക്കാണ്ടിരിക്കോ? ശരി, ശ്രദ്ധിച്ചല്ലോ. എവിടെയെങ്കിലും കണ്ടതായിട്ട് തോന്നിയോ? ആരുടെയെങ്കിലും മുഖച്ഛായ? അങ്ങനെയൊന്നുമില്ല, പാവായിട്ടാ തോന്നി. നല്ല കുട്ടി,
ഐശ്വര്യമുള്ള മോഹം. ഒരടുപ്പം തോന്നി. അടുപ്പം തോന്നിയല്ലോ, എന്താന്നറിയോ? രക്തബന്ധം. നീ എന്താ മോളെ പറയണേ? അശ്വിനി, തെളിച്ചു പറയണ്ട മോളെ. ഒരു മിനിറ്റ്, ഇത് നോക്കിയേ, ഈ ആന്റി പോലെയാണോ? ഇപ്പൊ പറയൂ, മനു ആരായിരിക്കും? നീ എന്താ മോളെ പറഞ്ഞു വരണേ? മനു, മനു സുഭദ്രന്റെ മോന. എന്ത്? സത്യമാണോ? അതെ അമ്മ. എന്റെ ഈശ്വര, ഞാൻ എന്തായി കേക്കണേ? പാവം എന്റെ മോള്, ഏതോ നാട്ടിൽ കിടന്ന് പലഹാരം ഉണ്ടാക്കി വിറ്റിട്ടാ കുഞ്ഞിനെ വളർത്തണേന്ന് കേട്ടു. ഭഗവാനെ, അതല്ലാതെ എനിക്ക് ഒന്നും അറിയില്ല ഇതുവരെ. സത്യമാണ് മുത്തശ്ശി, ആന്റി അത്ര കഷ്ടപ്പെട്ടിട്ട മനുവിന് എഞ്ചിനീയറിംഗിന് പഠിപ്പിച്ചത്. പക്ഷെ പാവം മനുവിനെ ഒരു എഞ്ചിനീയറായി കാണാനുള്ള യോഗം ആന്റിക്ക് കിട്ടാതെ പോയല്ലോ ദൈവമേ. അശ്വിനി, കുറച്ച് നാളുകൾക്ക് മുൻപ് ആന്റി ആന്റി മരിച്ചു പോയി. ആന്റിയുടെ മോനാന്ന് ഡാഡി അറിയരുത് ഒരിക്കലും. പിന്നെ അപ്പോ ചേച്ചിയുടെ ബോയ്ഫ്രണ്ട് എന്ന് പറഞ്ഞാലോ? അമ്മേ, അശ്വിനി പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നു. ഇപ്പൊ ഈ രഹസ്യം കുട്ടികളുടെ അച്ഛൻ അറിയാതിരിക്കുന്നതാണ് നല്ലത്. അതെ, ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റ് അല്ല മനു, ഞങ്ങൾ രണ്ടുപേരും മെഡിസിൻ ആണ് പഠിക്കുന്നത്. കമ്പൈൻ സ്റ്റഡി നടത്തി തീസിസ് തയ്യാറാക്കാനുള്ള ശ്രമത്തിലാണ്, അതായത് സ്കോളർഷിപ്പിന് ട്രൈ ചെയ്യാൻ. അതുകൊണ്ട് മനു കുറച്ച് നാൾ ഇവിടെ ഉണ്ടാവും, ഞങ്ങൾ വെറും ക്ലാസ്മേറ്റ്സ് അത്ര തന്നെ. ഡാഡി ഉള്ളപ്പോ സബ്ജക്ട്സിനെ കുറിച്ച് മാത്രമേ സംസാരിക്കൂ, ആ സമയത്ത് ഹലോ ഹലോ അത്ര തന്നെ. ഇതിനുള്ളിൽ മനു ഡാഡിയുമായി മാക്സിമം അടുക്കാൻ പ്രയത്നിക്കില്ലേ? ഞാൻ നുണയൊന്നും പറയില്ല. ഇതൊക്കെ പ്രയാസാണെന്ന് തന്നെ എനിക്കും തോന്നണേ. എന്നെ എല്ലാവരും കൂടി കൊളാക്ക്, ദേ ആരുടെങ്കിലും നാവ് പഴിച്ച അബദ്ധത്തിൽ കള്ളി വെളിച്ചതായ അപ്പ ഇറങ്ങി ഞാൻ മനുവിനെയും കൂട്ടി കൂലിപ്പണിയെടുത്തെങ്കിലും ഞങ്ങൾ ജീവിച്ചോളാം. പക്ഷെ ഈ ജന്മത്ത് ഈ വീട്ടിലേക്ക് ഞങ്ങൾ വരില്ല. എന്റെ സുഭദ്ര പോയതുപോലെ നീയും പോവാൻ പോവാണോ? സമ്മതിക്കില്ല. അന്ന് തീ വെക്കും ഞാൻ എല്ലാറ്റിനും. ആരും കാല് വരാതെ പ്രത്യേകം നോക്കണം. കറക്റ്റ്, എല്ലാവരും സൂക്ഷിക്കണം, എന്ത് നടന്നാലും ഒരു സംശയവും വരാതെ നോക്കണം. എന്നാലും നുണ പറയണല്ലോ എന്നാലോചിക്കുമ്പോഴാ. മുത്തശ്ശി, കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ലേ ഞാൻ? ഇത് സുഭദ്രയുടെ മുറിയാ, ഞാൻ മാത്രമേ ഇത് തുറക്കാറുള്ളൂ. ഞാൻ ഇന്നും ഇവിടെ വിളക്ക് വയ്ക്കും. നടമാടും ജതിമേഘങ്ങളിൽ ആ നട
I'm fine, yeah. How are you? Okay, that's right. Huh? Is it? Dad! I'll call you later. Hi, Dad! നീ എന്ത് പണിയാ കാണിച്ചെ? രണ്ട് ദിവസം കഴിഞ്ഞ് ഫ്ലൈറ്റ് കിട്ടിയിട്ട് വന്നാ പോരായിരുന്നു. അതിനിപ്പോ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ ഡാഡി. ഡാഡി, ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. ഓക്കേ, മനു. മീറ്റ് മിസ്റ്റർ മനു. ഹലോ. ഹലോ സർ. ഞങ്ങൾ ഒരുമിച്ച. യു ആർ ആൾസോ ഫോർ മെഡിസിൻ? യെസ് സർ. ഓ, ഒരുമിച്ച് ഒരു തീസിസ് തയ്യാറാക്കിയ സ്കോളർഷിപ്പിന് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടി വന്നതാ ഡാഡി. ഓക്കേ, ഗോ അഹെഡ്. പേരെന്താ പറഞ്ഞ? മനോഹർ വർമ്മ. എല്ലാവരും മനു എന്ന് വിളിക്കും. ഗുഡ് നൈറ്റ്. ഓക്കേ, ഐ വിൽ സീ യു ലേറ്റർ. ഓക്കേ. ആ മോനെ, നീ ഇവന്റെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ. എന്താ മുത്തശ്ശി? മുത്തശ്ശി കൊലാക്കുന്ന തോന്നേ. ഈ മുഖം ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ട ഓർമ്മയുണ്ടോ? അതല്ല കാര്യം, നീ ടൂറിന് ഒരുപാട് സ്ഥലത്തൊക്കെ പോണതല്ലേ, എവിടെയെങ്കിലും ഈ കുട്ടിയെ? ഓരോ ദിവസവും അങ്ങനെ എത്രയോ പേരെ കാണും, അതൊക്കെ ഓർമ്മ വയ്ക്കാൻ പറ്റൂ. സോറി, സീ യു ലേറ്റർ. ശരി സർ. എന്താ, ഞാനെന്താ അത്ര മണ്ടിയാണെന്ന് കരുതിയോ? സുഭദ്രയുടെ മോനാണെന്ന് പറയുമെന്ന് കരുതിയോ? മുത്തശ്ശി ഒന്ന് പെർഫോം ചെയ്ത് നോക്കിയതല്ലേ, നല്ല അസലായിട്ടുണ്ട്. മുത്തശ്ശി ഈ കൊല്ലത്തെ ബെസ്റ്റ് സപ്പോർട്ടിംഗ് ആക്ട്രസിനുള്ള ഓസ്കാർ അവാർഡ് മുത്തശ്ശിക്ക് തന്നെ. നമ്മളായിട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും നമ്മുടെ മനസ്സിലിരിപ്പ് അമ്മയും മുത്തശ്ശിയും കുട്ടികളും താനും മനസ്സിലാക്കി പച്ചക്കൊടി കാണിച്ചല്ലോ, അതാ വലിയൊരു ആശ്വാസം അല്ലേ മനു? എന്ത് മനസ്സിലിരിപ്പ്? പറഞ്ഞുതരാം. എ പ്ലസ് ബി ദ ഹോൾ സ്ക്വയർഡ് ഈസ് ഈക്വൽ ടു എ സ്ക്വയർഡ് പ്ലസ് ബി സ്ക്വയർഡ് പ്ലസ് ടു എ ബി. യു ഗോട്ട് ഇറ്റ്? ഇതെന്താണ് ആൽജിബ്ര? കുന്തു, വി ലവ് ഈച്ച് അതർ. അതായത് ഐ ലവ് യു ആൻഡ് യു ലവ് മീ. അച്ഛനും കൂടി ഇതൊന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സുണ്ടായിരുന്നെങ്കിൽ ഹൗ നൈസ് ഇറ്റ് വുഡ് ഹാവ് ബീൻ. ഓക്കെ എന്ന് അച്ഛൻ പറഞ്ഞ 101 തവണ ശയന പ്രദക്ഷിണം മനുവിനെ കൊണ്ട് ചെയ്യിക്കും ഞാൻ. എന്നെ കൊണ്ടോ? യാ, അതെന്തിനാ? മനുത് നോക്കി, സുഭദ്രന്റെ മാനം മുത്തശ്ശി കാണാതെ എടുത്തതാ ഞാൻ. എനിക്കിത് ഭംഗിയായിരിക്കില്ലേ? മനുവിന്റെ കൈ കൊണ്ടെന്ന് എനിക്ക് കെട്ടിത്താ. വേണ്ട, ആരെങ്കിലും കണ്ട 100 ചോദ്യാവും. ഇല്ല, ആരും കാണില്ല. ഇത് നീ കൊള്ളാക്കി അടങ്ങും. അതൊന്നും എനിക്കറിയില്ല, ഇത് കെട്ടിത്താ. നിനക്ക് മാല കെട്ടുകയും വേണം, ആരും കാണാനും പാടില്ല. അതെങ്ങനെയാ? പ്ലീസ് പ്ലീസ് മനു. Tigers will come. Elephants. Yeah.
ആരോടാ ചേച്ചി സംസാരിക്കുന്നേ? ഒന്നല്ല. ആദ്യം ഇവിടെ ഒരു ഹോട്ടൽ കോംപ്ലക്സ് പണിയാമെന്നാണ് കരുതിയത്. പിന്നെ പ്ലാൻ മാറ്റി. ഇപ്പോഴത്തെ ഒരു ഹോസ്പിറ്റൽ ആകാൻ പോവുകയാണ്. ആർക്ക് വേണ്ടിയാണെന്നറിയോ? ഡോക്ടർ അശ്വിനി വർമ്മയ്ക്ക് വേണ്ടി. ചീഫ് മെഡിക്കൽ ഓഫീസർ മാനേജിംഗ് ഡയറക്ടറുമായിട്ട് ചാർജ് എടുക്കാൻ. ആൺകുട്ടികളില്ലാത്തതിന്റെ കുറവ് ഞാൻ അറിഞ്ഞിട്ടില്ല. അതിനേക്കാൾ ചുണയും വീറുമുണ്ട് അവൾക്ക്. അങ്ങനെയാണ് ഞാൻ അവളെ വളർത്തി. അതെനിക്കും തോന്നിയിട്ടുണ്ട്. റിയലി? അതുകൊണ്ട് കോളേജിലെ പൂവാലന്മാർക്കും റോമിയോമാർക്കൊക്കെ അശ്വിനെ കണ്ട ഭയങ്കര പേടിയാ. അതങ്ങനെയേ വരൂ. ഷീസ് മൈ ബ്ലഡ്, so dear to me, that pride of our family. പിന്നെ പീഡിയാട്രിയില അശ്വിനിക്ക് താല്പര്യം. ശരി, let us specialize that. How about you? ഏതിലാ സ്പെഷ്യലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എനിക്ക് പിന്നെ എഞ്ചിനിലാണ് എപ്പോഴും ഇൻട്രസ്റ്റ്. What? Engines? I mean heart. Engine of the human body. Oh, you mean cardiology. It's also a very prospective branch. പഠിത്തം കഴിഞ്ഞ് മറ്റ് കമ്മിറ്റ്മെന്റ്സ് ഒന്നും ഇല്ലെങ്കിൽ യു ക്യാൻ ജോയിൻ അവർ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ്. ഇറ്റ് വിൽ ബി വെരി നൈസ് ടു ഹാവ് എ ഗുഡ് ഡോക്ടർ ലൈക് യു. And you can be a very good colleague to my Ashwini. Thank you, uncle. You are welcome. Enna amme sarvadum polinja kali kaare onnu pedichu poi. Hey, MBBS kanjittu endila specialize cheyan povunna mooppade adutha chodyam. Ini operation theater il kayil katti nanna eppola keti vidamo devathine mathre ariyo. കത്തിക്ക് പകരം സ്പാനർ സ്ക്രൂ ഡ്രൈവർ ആണെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു. തല ശരിക്ക് തുടക്കാത്തത് കൊണ്ടല്ല, ഒരു പെഗിനുള്ള സമയമായി. ഒരു ഗ്ലാസ് എടുത്ത് ഒരു ലേശം ഒഴിക്കാം. ും പാടി രാഗപ്പ രാഗം പേടി വരവേഗം ഉണ്ടായി.
പൂങ്കാവിനുള്ളിൽ ആരും ചൂടപ്പൂവിനുള്ളിൽ ആദ്രാഗ നീലമേഘം താഴ്വരകൾ പൊങ്ങി പൊങ്ങി മേലെ ആവേശമാ ചാമരങ്ങൾ വീശി തന്നൽ നീലെ ആഘോഷമാ തുമ്പിതുള്ളും വാനം ചൊറിയും നിതാത്തുവാനം ചുറ്റിലും പൊന്നിതാനം രഞ്ജിൻ രഞ്ജിൻ പാടി രാഗപ്പരാഗം തേടി മനമേതോ ഉണ്ടായി ഒരാളുടെ പിറന്നാളാണ്. അതാർക്കാ ഞാൻ അറിയാണ്ട് ഇവിടെ പിറന്നാള്? ഓ, മനുവിന്റെ. അയ്യോ, അല്ല. പിന്നെ ആരുടെയാണെന്ന് പറ. ഡാഡിക്ക് അറിയാണ്ടൊന്നുമല്ല. ഒന്നും അറിയാത്ത പോലെ മനഃപൂർവ്വം ഭാവിക്ക. ഒന്ന് തെളിച്ചു പറ, അശ്വിനി. ഡാഡിക്ക് ഓർമ്മയില്ല. ഇന്നുണ്ടല്ലോ, ഇന്ന് സുഭദ്രാന്റെ പിറന്നാളാ. അതിനെന്താ? ആരോടാ ഇനി ഇങ്ങനെ? കഴിഞ്ഞതൊക്കെ മറക്കൂ ഡാഡി. അശ്വിനി, പറയാതിരിക്കാൻ വയ്യ. രാത്രി മുഴുവൻ മുത്തശ്ശി സുഭദ്രാന്റെ ഫോട്ടോ നോക്കിയിരുന്നു കരയുന്നുണ്ടായിരുന്നു. ഈ പകയ വാശിയൊക്കെ പോട്ടെ. മരിച്ചുപോയ സുഭദ്രാന്റിക്ക് വേണ്ടി അമ്പലത്തിൽ വന്നൊരു പൂജ ചെയ്താ ഞങ്ങളുടെ മുത്തശ്ശി സന്തോഷിക്കണ്ടേ? അങ്ങനെ ആരും സന്തോഷിക്കണ്ട. അങ്ങനെ ഒരുത്തിയെ പെറ്റില്ല എന്ന് കരുതിക്കോട്ടെ എന്റെ അമ്മ. അതിന് അതിന് സുഭദ്രാന്റി ചെയ്ത് തെറ്റെന്താണെന്ന് പറയൂ ഡാഡി. സ്റ്റോപ്പ് ഇറ്റ്. നിനക്കെന്തറിയാം അവളെ കുറിച്ച്? ആരൊക്കെ പറഞ്ഞു എന്നറിയോ? ഡാഡിയിൽ നിന്ന് സുഭദ്രാന്റിക്ക് കിട്ടിയ സ്നേഹം ഇതുവരെ ഈ ലോകത്ത് ആർക്കും കിട്ടിയിട്ടില്ല. നേരാണ്. അവളെ ഞാൻ സ്നേഹിച്ചതുപോലെ ലോകത്തിൽ ആരും സ്നേഹിച്ചിട്ടില്ല. നിനക്കറിയോ, തറയിലും കട്ടിലും ഒന്നുമല്ലായിരുന്നു, ഈ എന്റെ നെഞ്ചത്തും തോളിലും മുട്ടിട്ട് നീന്തിയായിരുന്നു അവൾ വളർന്നത്. എന്നിട്ട് അതെല്ലാം ഒരു നിമിഷം കൊണ്ട് അവൾ മറന്നു. ഭൂവുടമകളും തറവാടുകളും നശിച്ചാൽ നാട് നന്നാകുന്ന സ്വപ്നം കണ്ട ഒരു തെണ്ടി. ആ തെണ്ടിയുടെ മുമ്പിൽ ഞാനും
ദൈവത്തെ പോലെ ഞാൻ കരുതിയിരുന്ന എന്റെ അച്ഛനും ഈ തറവാടിന്റെ മാനും അവൾക്കൊന്നും അല്ലാണ്ടായിപ്പോയില്ലേ? സുഭദ്രെ, ജന്മം തന്ന സ്വന്തം അച്ഛൻ കത്തി നീറി പിടഞ്ഞു മരിക്കാൻ ഇടവരുത്തിയവളാണ് അവൾ. ഒന്നും ചെയ്യാനാവാതെ എനിക്ക് നോക്കി നിൽക്കേണ്ടി വന്നു. ഈ ജന്മത്തെ എനിക്കത് മറക്കാനാവില്ല. ആ അവളോട് ഞാൻ പൊറുക്കാനോ അവളുടെ പിറന്നാൾ ആഘോഷിക്കാൻ വരാനോ? നോ, നെവർ. അച്ഛനെ കൊല്ലിച്ചെയ് ഒരുമ്പെട്ടോളുടെ ചിത്രം വെച്ച് പൂജിക്കുന്നതിന് മുമ്പ് കഴുത്തിൽ മിന്നുകെട്ടിയ ഭർത്താവിനെ ഒരു നിമിഷം ഓർത്തോ നിങ്ങള്? പണ്ടേ ഞാൻ ആട്ടി ഇറക്കിയതാണ്. അവളെയും അവളെ കുറിച്ചുള്ള ഓർമ്മകളും ഈ വീട്ടിൽ നിന്നും എന്റെ മനസ്സിൽ നിന്നും. നിങ്ങളാണത് വീണ്ടും ചെയ്ഞ്ഞ് പുറത്തെടുത്തത്. എന്നെ വെറുതെ ഭ്രാന്തനാക്കരുത്. അനുവദിക്കില്ല ഞാൻ. ആ ഓർമ്മ വിഷമാണ് എനിക്ക്. എന്റെ അച്ഛന്റെ ശവത്തിന് മുമ്പിൽ കാറ് തുപ്പുന്നതിന് തുല്യമാണ് എനിക്ക്. അവളെ കുറിച്ച് സംസാരിക്കുന്ന പോലെ ഞാൻ സഹിക്കില്ല. അങ്ങനെ ഒന്ന് പിറന്നിട്ടില്ല ഈ തറവാട്ടിൽ. എല്ലാവരും ഓർത്തോ, ആ പേരിനി ഈ വീട്ടിൽ ആരെങ്കിലും ഉരിയാടിപ്പോയാൽ. ഞാനിവിടെ നിന്നുകൂടാ. മനു, എനിക്ക് പോണം. പോകരുത് മനു. ഇല്ല, ഞാൻ പോവും. എന്റെ അമ്മയുടെ ഓർമ്മ പോലും അരുതാത്തിടത്ത് ഇനി ഞാൻ നിന്നാൽ അമ്മയുടെ ആത്മാവിനെ ശപിക്കും. മനു, അവൻ പറയുന്നത് മാത്രം കേട്ട് നീ ഈ അമ്മമ്മനെ വിട്ടു പോവാനുടാ. അരുത് കുട്ടി. സോറി. നിങ്ങൾ എല്ലാവരോടും നന്ദിയുണ്ട്. ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത സ്നേഹം തന്നു നിങ്ങളൊക്കെ. മറക്കില്ല ഞാനൊന്നും. പക്ഷെ എനിക്ക് പോയേ പറ്റൂ. പ്ലീസ് എന്നെ തടയരുത്. എന്റെ അമ്മയുടെ നേർക്കുള്ള വെറുപ്പാണ് ഇവിടുത്തെ വായുവിൽ. നിങ്ങളൊക്കെ എത്ര ശ്രമിച്ചാലും അത് മാറില്ല. അതാണ് സത്യം. അത് ശ്വസിച്ച് ഇനിയും ഇവിടെ നിന്നാൽ ഞാൻ മനുഷ്യനല്ലാതാ. വയ്യ മനു. അശ്വിനെ ഈ പറയുന്ന പോവരുത്. മനു പോയ പിന്നെ എന്റെ അമ്മ കഴിഞ്ഞ് എനിക്ക് എന്തുള്ളു? വിടില്ല ഞാൻ മനുവിനെ. അശ്വിനി, പ്ലീസ്. നോ, പ്ലീസ് അശ്വിനി. അശ്വിനി,
അശ്വിനി തുറക്കാൻ. അശ്വിനി, അയ്യോ മൈ ഗോഡ്, അശ്വിനി എന്തേ കാണിക്കുന്നേ? അശ്വിനി ഡോണ്ട്, അശ്വിനി വേണ്ട, അശ്വിനി. Actually, please don't do it. Ashwini, I am not going. Ashwini, I'm not going. Ashwini, Ashwini, please open the door. Ashwini, I will not go. Go. ഇനി ഞാൻ മരുന്ന് തരില്ല. അശ്വിനി നോ, ഞാൻ ഇവിടുന്ന് പോവില്ല. പ്ലീസ് ഓപ്പൺ ദി ഡോർ. ലെറ്റ് മീ ഡൈ. നോ അശ്വിനി, ഞാൻ പോവില്ല. അശ്വിനി, ഐ ലവ് യു, ഐ ലവ് യു അശ്വിനി. I love you, Ashwini. I love you. I love you, Ashwini. Ashwini, open. Ashwini, open. Ashwini, please. Ashwini, please, Ashwini. Come on, Ashwini. Ashwini, please. Ashwini. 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 ഗുഡ് മോർണിംഗ് ഡാഡി. ഗുഡ് മോർണിംഗ്. വിളിച്ചെന്ന് പറഞ്ഞു. ആ, ഞാൻ കേട്ടത് ശരിയാണോ അശ്വിനി? എന്ത്? നീയും മനുവും തമ്മിൽ അവൻ നിന്റെ ക്ലാസ്മേറ്റും ഫ്രണ്ടും മാത്രമാണോ അതോ? ഞാനും മനുവും തമ്മിൽ, എനിക്ക് മനുവിനെ ഇഷ്ടമാണ് ഡാഡി. അശ്വിനി, നീ ഇന്നൊരു കൊച്ചുകുട്ടിയല്ല, കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള വിവരവുമായി. അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയെങ്കിൽ, മോളുടെ ആഗ്രഹമാണ് എനിക്ക് വലുത്. പണമോ അവസ്ഥയോ പ്രശ്നമല്ല. ദാറ്റ് ഡസൻ മാറ്റർ. ഹീസ് എ നൈസ് ബോയ്. ഐ ലൈക്ക് ഹിം ടു. താങ്ക് യു ഡാഡി. ഗുഡ് മോർണിംഗ് അങ്കിൾ. ഓ ഗുഡ് മോർണിംഗ്. ഇരിക്കൂ. ഇറ്റ്സ് ഓക്കേ. അശ്വിനി എന്നോട് എല്ലാം പറഞ്ഞു. മനുവിന്റെ ബന്ധുക്കളെ ആരെങ്കിലും വിളിച്ചുകൊണ്ടുവരും? എനിക്ക് ബന്ധുക്കളെന്ന് പറഞ്ഞു വരാൻ ആരുമില്ല. ഉള്ളവരാരും വരികയില്ല. ഞാൻ ആരാണെന്നറിയാതെ ഒരുപാട് അലിവും സ്നേഹവും അങ്ങ് എന്നോട് കാണിച്ചു. ഇനിയും സത്യങ്ങൾ മറച്ചു വെച്ചാൽ ദൈവം എന്നോട് പൊറുക്കില്ല. ഞാൻ ആരാണെന്ന് അങ്ങ് അറിയണം. അങ്ങയുടെ പെങ്ങൾ സുഭദ്രയുടെ മകൻ. സുഭദ്രയുടെ മകനോ? അതെ. ഓർമ്മ പോലും വിഷമാണെന്ന് വെറുപ്പോടെ തള്ളിപ്പറഞ്ഞ സുഭദ്രയുടെയും ഹരികൃഷ്ണന്റെയും മകനാണ് ഈ മനു. മനു? യെസ്. ഈ സത്യം അറിഞ്ഞിട്ടും അങ്ങേക്ക് ഞാൻ സ്വീകാരനാണെങ്കിൽ എന്റെ ഭാഗ്യമായി കരുതും. ഇല്ലെങ്കിൽ ജനിക്കുന്നതിന് മുമ്പേ എഴുതപ്പെട്ടു പോയ എന്റെ വിധിയായും. നേരാണോ ഞാൻ ഈ കേട്ടത്? ഇവൻ ആ ശാപിക്കപ്പെട്ടവൾക്ക് ആ തെണ്ടിയിൽ കുരുത്ത വിഷസന്തതിയാണോ? എന്തുകൊണ്ട് എന്നിൽ നിന്നും മറച്ചു വെച്ചു? പറയാ. അത് പെട്ടെന്ന് ഡാഡി ചോദിക്കുന്ന മോനെ, ഞാനും ലക്ഷ്മി എല്ലാരും കൂടി ചേർന്നിട്ടാ തൽക്കാലം നിന്നോട് ഇത് പറയണ്ടെന്ന് വെച്ചത്. ഓഹോ, അപ്പൊ നിങ്ങൾ എല്ലാവരും ചേർന്ന് എന്റെ മുമ്പിൽ നാടകം കളിക്കായിരുന്നു അല്ലേ? കുടിക്കുന്ന വെള്ളത്തിൽ പോലും നിങ്ങൾ വിശ്വസിക്കാനാവില്ല, പെറ്റമ്മയെ പോലും. നിങ്ങൾ ഇങ്ങനെ ഇടുന്ന തുള്ള മാത്രം ഇവിടെ എന്താ ഉണ്ടായേ? മനു സുഭദ്രയുടെ മോനല്ലേ, ഇവിടെ അവന്റെ മുറപ്പെണ്ണല്ലേ? മിണ്ടി പോരുത്. എന്നെ വിട്ടിയാക്കി കൊരങ്ങ് കളിപ്പിച്ചപ്പോ നിങ്ങൾ നിന്നിച്ചത് എന്നെയല്ല, എന്റെ അച്ഛന്റെ ആത്മാവിനെയാണ്. എങ്ങനെ കഴിഞ്ഞു നിങ്ങൾക്കിത്? കഴിഞ്ഞത് കഴിഞ്ഞു. നിന്റെ അച്ഛൻ ഒരു തെറ്റ് ചെയ്തു, അത് തന്നെ നീയും ആവർത്തിക്കണമെന്ന് വെച്ചാൽ. അച്ഛനെ കുറിച്ച് മറുത്തൊരു വാക്ക് പറയരുത്. പെട്ട തള്ളയാണെന്ന് ഞാൻ ഓർക്കില്ല. ദൈവമായിരുന്നു എനിക്ക് എന്റെ അച്ഛൻ. ഇപ്പോഴും അതെ, എന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ല. കാലമൊക്കെ അങ്ങ് മാറിപ്പോയി. കുട്ടികൾക്ക് അവരവരുടെ ജീവിതം തെരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്.
അത് മറക്കരുത്. അത് ഞാൻ മറന്നിട്ടില്ല. ഇവനെ അല്ലാതെ വേറെ ആരെയെങ്കിലും തിരഞ്ഞെടുക്കട്ടെ. ഇപ്പൊ വേണമെങ്കിൽ ഞാൻ നടത്തി തരാം. വേണ്ട, എന്നോട് ക്ഷമിക്കണം ഡാഡി. ആരൊക്കെ എതിർത്താലും ശരി, ജീവിതം ഒന്നും ഉണ്ടെങ്കിൽ അത് മനുവിന്റെ കൂടെ മാത്രമായിരിക്കും. അച്ഛന്റെ മുഖത്ത് നോക്കി ആ വരുമ്പോഴാവും. ഇനി നീ പുറത്തു പോകുന്നത് കാണും. ഇനി അവളെ തല്ലരുത്. എന്റെ അച്ഛനോടും അമ്മയോടുള്ള പക തീർക്കാനാണെങ്കിൽ ഞാൻ നിന്ന് തരാം. അവളെ വിട്ടേക്കൂ പ്ലീസ്. എന്നെ തടയാനും എതിർക്കാനും നീ ആരുടെ ബാസ്റ്റാർഡ്? ഡോണ്ട് കോൾ മീ എ ബാസ്റ്റാർഡ്. ഞാൻ തന്തയില്ലാത്തവനല്ല. ഡോണ്ട് യു എവർ കോൾ മീ ദാറ്റ്. വിളിച്ചാൽ വിളിക്കരുത്. വിളിക്കും. എന്നെ അങ്ങനെ വിളിക്കരുത്. അച്ഛനെ കൊല്ലാൻ കഴിഞ്ഞില്ല. നീ അവിടെ കൊല്ലരാ, കൊല്ല. ആദ്യം എന്നെ കൊല്ല, അത് കഴിഞ്ഞ് നിന്റെ ഭാര്യയെ, കുട്ടികളെ, എല്ലാത്തിനെയും കൊല്ല. എന്നിട്ട് ആ ശവക്കൂനയുടെ മുമ്പിലിരുന്ന് തപസ് ചെയ്യ. നിന്നെ ഞാൻ പ്രസവിച്ചല്ലോടാ. ആരെന്നറിയാതെ ഒരല്പം വാത്സല്യം നിന്നോട് കാണിച്ചു. അതെന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് പറയാണ്, ഗെറ്റ് ലോസ്റ്റ്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. എല്ലാം മറന്ന് എവിടെയെങ്കിലും പോയി തൊലയും. നീ ഇനി എന്റെ കൺമുമ്പിൽ കണ്ടുപോരുത്. കണ്ടാൽ ഒന്നുകിൽ നീ എന്നെ കൊല്ലണം, അല്ലെങ്കിൽ ഞാനത് ചെയ്യും. അശ്വനി, അശ്വനി, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. വരൂ. ആവശ്യമുണ്ടായിട്ട് ഇനി നീ ഇവിടെ നിന്നും പുറത്തിറങ്ങുന്നത് വിവാഹം കഴിഞ്ഞ് ഭർത്താവിന്റെ ഗൃഹത്തിലേക്ക് മാത്രം. അത് ഞാൻ നടത്തി കഴിഞ്ഞിട്ട് സംസാരിക്കാനുള്ള സമയം കഴിഞ്ഞു. ഇനി പ്രവർത്തിക്കാനുള്ള സമയമാണ്. ഹലോ ഹലോ
ഞാനാണ് അശ്വിനി. ഞാൻ ഇവിടെ നെല്ലിയാമ്പതിയിലുണ്ട്. നിങ്ങൾ എല്ലാവരും രാവിലെ തന്നെ ഇവിടെ എത്തണം. എന്താ കാര്യം? കാര്യം പറയാം. മനു പോയോ? ആരെ? മനു അവിടുന്ന് പോയോന്ന്? മനു അവൻ അപ്പോഴേ പോയി. എങ്കിൽ അവന് തന്നെ നല്ലത്. നാളെ ഉച്ചയ്ക്ക് അശ്വിനിയുടെ വിവാഹമാണ്. വിവാഹമോ? എന്താ നിങ്ങൾ ഈ പറയുന്നേ? അവളെന്താ കൊച്ചുകുട്ടിയാ, പിടിച്ചപ്പിടിയാലേ കല്യാണം നടത്താൻ? ഞാൻ ഒന്ന് നിശ്ചയിച്ചാൽ അത് നടത്തിയിരിക്കും. ആരും എതിര് നിൽക്കാൻ നോക്കണ്ട, അനുസരിച്ചാൽ മാത്രം മതി. ഹലോ, ഹലോ, ഹലോ. എന്തമ്മേ, അശ്വിനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാനുള്ള ഒരുക്കോ? നാളെ ഉച്ചയ്ക്ക് നെല്ലിയമ്പതി എന്ന് വിളിക്കുന്ന സോഡ. ഈ സമയത്ത് സാറിങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന ശരിയല്ലെന്ന് തോന്നി. വിവരമെല്ലാം ഞാൻ അറിഞ്ഞു. ഉടനെ ഇങ്ങോട്ട് വരണമെന്ന് മനസ്സ് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. അങ്ങനെയാണോ? എന്നാലും അങ്ങത്തെയെ സമ്മതിക്കണം. ടക്ക് ടക്കെന്ന് എല്ലാം അങ്ങ് ഉറപ്പിച്ചില്ലേ? അല്ല, അവർക്ക് സംശയമൊന്നും തോന്നിയില്ലല്ലോ. ചുണയുള്ള നാവും കുറയിൽ എരിവുള്ള മൂളയും ഉണ്ടെങ്കിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല. ശരിയാ, അങ്ങനെ കാര്യമായിട്ട് തന്നെ അങ്ങോട്ട് പിടിപ്പിച്ചാട്ടെ. മറ്റൊരു ശകലം ഇറങ്ങി മട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോ ഒരു മാസം കഴിഞ്ഞു മതി കല്യാണം ഞാൻ പറഞ്ഞാലും രാമു പറയും പറ്റില്ല, നാളെ തന്നെ വേണമെന്ന്. അതാ എന്റെ ബുദ്ധി. സാറിനെ സമ്മതിച്ചിരിക്കുന്നു. ആഞ്ജനേ, നീ ഒരു ഗ്ലാസ് ഗ്ലാസ് എടുക്കടാ, എടുക്കട ഗ്ലാസ്. പറഞ്ഞാലും കേക്കൂല. വേണ്ട സാർ. എടുക്കടാ അവിടുന്ന്. എവിടെ പോയിക്ക? ഡേയ് പയ്യ, കൂടെ വാ. എന്തിനാ? സാധനം തിരക്കടാ. ചേച്ചി അകത്തുണ്ട്, ഞാൻ വിളിച്ചിട്ട് വരാം. Thank you.
അവരൊക്കെ വന്നു, കല്യാണക്കാരൊക്കെ വന്നു. ഓ മൈ ഗോഡ്, ഓ വരൂ വരൂ. സോറി, കിടന്നപ്പോ കുറച്ച് വൈകിപ്പോയി. ഒരു അഞ്ചു മിനിറ്റ് ഇപ്പ റെഡി ആവും. ശരി അഞ്ജനയ, ഇവരെ അകത്തേക്ക് കൊണ്ടുപോകും. നിങ്ങൾ കുട്ടിയെ ഒരുക്കിക്കോളൂ. എല്ലാവരും വരണം. അശ്വിനി എവിടെ? അശ്വിനി നമസ്കാരം. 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 സാർ, അശ്വിനി മോളെ കാണുന്നില്ല. എന്താ, എന്ത് പറ്റി? അശ്വിനി എവിടെ? കാണുന്നില്ലല്ലോ. അശ്വിനി, അശ്വിനി ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇല്ല, ഇവിടെ ഉണ്ടായിരുന്നു, കാണാനില്ല. അവൾ എവിടെ പോയി? വെറുതെ തമാശക്ക്. നമസ്കാരം, നമസ്കാരം, നമസ്കാരം. സാറിന് വെള്ളം വേണോ? സാറിന് ദാഹിക്കുന്നു എന്ന് എന്റെ മനസ്സ് പറഞ്ഞു. സാർ, അമ്മയും കുട്ടികളും രാവിലെ തന്നെ ഇവിടുന്ന് തിരുനാവായിക്ക് പോയിരിക്കുകയാണ്. തിരുനാവായിലോ? അതെ, അസ്ഥി ഒഴുക്കാനാണെന്ന് അറിഞ്ഞത്. അസ്ഥിയോ? ആരുടെ? അത് പിന്നെ സഹോദരി മരിച്ചിട്ട് ഇന്നേക്കൊരു വർഷം തികയല്ലേ. ആരുടെയാടാ അത്? അങ്ങയുടെ സഹോദരി സുഭദ്ര കുഞ്ഞ് മരിച്ചുപോയി. സുഭദ്ര? ആത്മാവിന് ശാന്തി നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുഷ്പങ്ങൾ പുഴയിലേക്കിട്ട് കുടികൊള്ളും.
അച്ചുളു. Thank you.